ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. സവാരി ഫാസ്റ്റ് ഫുഡിൻ്റെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്ന അടിപൊളി ഒരു തീയലാണ്. ചെറിയ ഉള്ളിയും സോയാബീനും വെച്ചിട്ട് നമ്മളൊരു ചെറിയ തീയൽ ഉണ്ടാക്കാൻ വേണ്ടി പോകണം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്ന മുമ്പ് നമ്മുടെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ തീയലിന് വേണ്ടുള്ള സാധനങ്ങളുണ്ടല്ലോ, നമുക്കൊന്ന് നോക്കാം. നമ്മൾ രണ്ട് ചെറിയൊരു കപ്പ് സോയാബീൻ എടുത്തിട്ടുണ്ട്, കുറച്ച് ചെറിയ ഉള്ളിയുണ്ട്, പച്ചമുളകുണ്ട്. പിന്നെ വറുത്തരയ്ക്കാൻ വേണ്ടി നമുക്ക് രണ്ട് ഒരു ചെറിയ മുറി തേങ്ങ നമ്മൾ ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇടാൻ വേണ്ടി വറ്റൽമുളക്, മല്ലി, ചെറിയ ഇഞ്ചി പീസ്, രണ്ട് വെളുത്തുള്ളിയുടെ പീസ്, കുരുമുളക്, കറിവേപ്പില, ഇതാണ് ഇത്രയാണ് വറുത്തരയ്ക്കാൻ വേണ്ടിയുള്ള. പിന്നെ നമുക്ക് രണ്ട് വാളമ്പുള്ളി, ഒരു ചെറിയ പീസ് വാളമ്പുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും നമ്മൾ വെളിച്ചെണ്ണ, ഉപ്പ്. അപ്പോൾ ഇത്ര ഐറ്റമാണ് നമ്മുടെ തീയലിന് വേണ്ടിയുള്ള, വറുത്തരയ്ക്കാനും വേണ്ടിയുള്ള സാധനങ്ങൾ. അപ്പോൾ ആദ്യം വറുത്തരപ്പിന് വേണ്ടിയിട്ടുള്ള, തീയലിന് വേണ്ടി വറുത്തരപ്പിന് വേണ്ടിയിട്ടുള്ള സാധനം ആദ്യം വറുത്തെടുക്കണം. അതിന് നമ്മുടെ ചട്ടി ചൂടായി, നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം, കുറച്ച് എണ്ണ ഒഴിക്കാവുള്ളൂ. അപ്പോൾ എണ്ണ ചൂടായി, നമുക്ക് ഇതിൻ്റെ ഓരോ സാധനങ്ങൾ ഇതങ്ങ് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും മല്ലി, കുരുമുളക്, പത്തൽമുളക്, പിന്നെ നമ്മുടെ തേങ്ങായും ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് കറിവേപ്പില. രണ്ട് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ചെറിയ തീ കിടന്ന് നന്നായിട്ട് പിന്നെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമുക്ക് രണ്ട് നമ്മുടെ ആ സോയാബീൻ ഒന്ന് വെള്ളത്തിൽ ഇട്ട് വെക്കാം. അപ്പോൾ നമ്മളത് വറുത്തരപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇനി ഒന്ന് വാങ്ങിയിട്ട് വേണം, നന്നായിട്ട് നരച്ചെടുക്കണം. നമുക്ക് നല്ല പേസ്റ്റായിട്ട് നരച്ചെടുക്കണം, നല്ല കിരികിര ഒച്ചയൊക്കെ വെക്കണുണ്ടോ. തേങ്ങയും എല്ലാം നല്ലതായിട്ടൊന്ന് വറുത്ത് റെഡിയായി, നല്ല ബ്രൗൺ കളറായല്ലോ. നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം, നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ആ തേങ്ങ വറുത്തത് നമ്മൾ നന്നായിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് അരച്ചിട്ടുണ്ട്. നമ്മൾ ഇച്ചിരി എണ്ണയൊക്കെ ഒഴിച്ച് മിക്സിയിലാണ് അരച്ചെടുത്തത്. അപ്പോൾ നമ്മൾ കുറച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തായിരുന്നു, അത് നമുക്കൊന്ന് സോട്ട് ചെയ്തിട്ട് വേണം. ബാക്കി നമ്മുടെ ആ സോയാബീനും ആ ഉള്ളി കൂടെ ഒന്ന് ഇതിൻ്റെ അതൊന്ന് വഴറ്റിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഈ പൊടികളെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, നമ്മുടെ ചെറിയുള്ളി എടുത്ത് വെച്ചാൽ അത് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും ചെറിയുള്ളി കൂടി ഇട്ട് കൊടുത്തു, ഒന്ന് ജസ്റ്റ് ഒന്ന് വാറ്റിയെടുക്കണം. നമ്മൾ സോയാബീൻ നമ്മുടെ വെള്ളത്തിൽ ഒന്ന് കുതിർത്തിയെടുക്കാനായിട്ടായിരുന്നു. അതിന് നമുക്കിത് ഈ നമുക്ക് ചെറിയ ഉള്ളിക്ക് അതിൽ ഇട്ട് കൊടുക്കാം. വേവിക്കേണ്ടത് ഇത് രണ്ടുകൂടെ ഇനി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ചെറിയ ഉള്ളി ഒന്ന് വഴറ്റിയെടുത്തായിരുന്നു. അതിൻ്റെ കൂടെ നമ്മൾ എടുത്തിരിക്കുന്ന സോയാബീനും ആ വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് വേവിച്ച് നല്ല അടിപൊളിയായിട്ട് വെന്ത് ഒരു പരിപാടുണ്ട്. ഉള്ളി വെന്ത്, സോയാബീനും വെന്ത്. നമുക്ക് അപ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന വറുത്തരപ്പ് നമുക്ക് ഇതിൻ്റെ അത് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി വെച്ച് ലൂസാക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ വറുത്തരപ്പിൻ്റെ അതിൽ കിടന്നിട്ടേ തിളക്കട്ടെ ഒന്ന്. തിളച്ച് ആ ഉള്ളിയുടെയും ആ സോയാബീനിലൊക്കെ വന്ന് അതിൻ്റെ ആ ഫ്ലേവറൊക്കെ ഒന്ന് പിടിക്കട്ടെ, നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ അവൾ തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മുടെ കറി റെഡിയാവും, നല്ല ഓയിലൊക്കെ തെളിയാൻ തുടങ്ങി. ആദ്യം ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തായിരുന്നു, കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം.
വാളംപുളി വിഴിഞ്ഞതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് അധികം ഒഴിക്കില്ല, കുറച്ച് ഒഴിക്കാവുള്ളൂ. ചെറിയൊരു പുളി, അപ്പോൾ നമ്മുടെ തീയലുണ്ട് ഏകദേശം റെഡിയായി. നമുക്ക് ലാസ്റ്റ് ഇനി ഒരു കാര്യം കൂടി ചെയ്യാണ്ട് നമുക്ക് കുറച്ച് മധുരം ഇട്ട് കൊടുക്കണം. അതായത് ശർക്കരയുണ്ട്, ചെറിയൊരു ശർക്കര പീസോ അല്ലെങ്കിൽ ഒരു ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുക്കുക. ആ പുളി എരിവ് ഉപ്പും എല്ലാം കൂടി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇച്ചിരി പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഇച്ചിരി പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് അപ്പോൾ നന്നായിട്ട് ഇളകിയിട്ട് നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ തീയൽ ഇതിൻ്റെ റെഡിയായിട്ടുണ്ട്. നമ്മുടെ സോയാബീനും ചെറിയുള്ളിയും വെച്ചുണ്ടാക്കിയ തീയൽ ഇതിൻ്റെ റെഡിയായി. അപ്പോൾ ഉപ്പും പുളി എല്ലാം കറക്റ്റായിട്ടുണ്ട്. നമ്മുടെ സോയാബീനും ചെറിയുള്ളിയും കൂടെ അടിപൊളിയായിട്ട് തീയൽ വെച്ചാണ്. അപ്പോൾ നമ്മുടെ തീയലിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.